എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മുട്ട വെച്ചൊരു വെറൈറ്റി ഐറ്റം ഉണ്ടാക്കാൻ പോവാ. അതായത് മുട്ട ബാർബിക്യൂ ആണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മൾ മുട്ട ബാർബിക്യൂ ഉണ്ടാക്കാൻ വേണ്ടി കണ്ടത്തിലെ നല്ല നനവുള്ള മണ്ണാണ് എടുക്കുന്നത്. ഇങ്ങനെ കട്ട മണ്ണ് എടുക്കണം. ഈറ്റ വെട്ടാൻ വന്നതാണ്. പെരും കാടാ, ഈറ്റക്കാടും ഉണ്ട്, അല്ലാത്ത കുറ്റിക്കാടും കൂടെ കൂടിയാ. ഇതിനകത്തൊക്കെ വലിയ പാമ്പ് കാണുന്നു അങ്ങനെ. അപ്പം നമുക്ക് ഈ അതുകൊണ്ടോ ഇത് വെട്ടിയെടുക്കാം. ഇത് ഇവിടെ ഇരുന്ന സാധനം. ഡ്രാഗൺ ഫ്രൂട്ട് ഇത് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ പൊന്നൂസാണ്. പൊന്നൂസേ, ഇതേതാ? ഇതെന്നാടാ ഐറ്റം? ഇതെന്നാ ഇത്? ഇതിന്റെ പേരെന്നാ? ഇതെങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? ആണോ? മധുരം ഉണ്ടോ? അപ്പൊ നമ്മൾ വന്ന് പഠിക്കണം. അപ്പൊ കട്ടിയിരിക്കുമ്പോൾ ജ്യൂസ് കടിക്കാൻ കൊള്ളാവടാ. അടിപൊളിയാണോ? അടിപൊളിയാ. സൂപ്പറാണോ? സൂപ്പറാ. Topikan puca, gundakan puca, paria baran puca, cetamaran puca, oricikum puca, yeriapikum puca, paruvikum puca, pandakaikum puca, cetamaran puca. നമ്മൾ ആദ്യം മണ്ണ് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ നല്ല ചെളിമണ്ണ് അതായത് കട്ട മണ്ണ് എടുത്ത് നമ്മൾ കുഴച്ച് പാകത്തിനെടുക്കുക. ഒത്തിരി വെള്ളം കുഴഞ്ഞു പോകരുത്, പാകത്തിന്. ഒത്തിരി വെള്ളം അധികമായി കഴിഞ്ഞാൽ ലൂസായി പോകും, ചാടിപ്പോവും. നമ്മളൊരു ഉറച്ചിരിക്കുന്ന ഒരു പാകത്തിന് വേണം ഇത് കുഴച്ചെടുക്കാൻ. അപ്പം നമ്മുടെ മണ്ണ് ഏകദേശം പരുവായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കുഴച്ച് ആദ്യം എടുക്കുകയാണ് ആദ്യത്തെ പരിപാടി. അപ്പോൾ അത് ഏകദേശം തീരാറായി. അപ്പോൾ ഇതിൻ്റെ അകത്ത് നോക്കി അപ്പോൾ ഇങ്ങനെ ഒരു ഉരുളയാക്കി നമ്മളിങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് മുട്ട എടുക്കാം. മുട്ട എടുത്ത് ഇത് സെറ്റാക്കി ബാർബിക്യൂവിന് വേണ്ടി നമുക്ക് റെഡിയാക്കാം. നമ്മുടെ ബാർബിക്യൂവിന് വേണ്ടിയിട്ട് നമ്മൾ മുട്ട എല്ലാം മണ്ണിൽ പൊതിഞ്ഞ് വെച്ചേക്കുവാണ്. അപ്പോൾ ഇനി നമുക്കത് ഇതിൻ്റെ രണ്ടരികും ഈറ്റ വെച്ച് ഒരരികിലാണ് നമ്മൾ വെച്ചേക്കുന്നത്. ഇനി മറ്റേ സൈഡും കൂടെ വെച്ചിട്ട് അത് കെട്ടണം. അപ്പോൾ അത് നമുക്ക് അടച്ചു വയ്ക്കാം. ആദ്യം ഈ സൈഡിൽ നിന്നും കൂടെ ഒരെണ്ണം വെച്ച് കൊടുക്കുക. അതുപോലെ അപ്പുറത്തെ സൈഡിൽ നിന്നും ഒരെണ്ണം. പിന്നെ അത് നമ്മുടെ വാഴവള്ളി ഉണ്ട്. വാഴവള്ളി ഉപയോഗിച്ച് തന്നെ നമുക്ക് കെട്ടി വയ്ക്കണം.
വാഴനാര് ഉപയോഗിച്ച് നമ്മൾ അടുത്ത വശം കൂടി ഇതിനെ കെട്ടി വെക്കണം. അപ്പം നമുക്കിനി ഇതിൻ്റെ പുറത്തുകൂടി മണ്ണ് പുരട്ടി കൊടുക്കാം നല്ല അടിപൊളിയായിട്ട്. അപ്പോൾ ഈ മുട്ട വെച്ചേക്കുന്ന ആ ഭാഗത്താണ് നമ്മൾ ഈ മണ്ണ് പുരട്ടുന്നത്. അതായത് നമ്മുടെ മുട്ട പൊട്ടിപ്പോകരുത്, സൂക്ഷിക്കണം. അപ്പം അന്ന് നമ്മുടെ സാധനം ഏറെക്കുറെ റെഡി ആയിട്ടുണ്ട്. ഇവനെയാണ് നമ്മൾ നേരെ തീയുടെ മുകളിലോട്ട് വെച്ച് കൊടുക്കണം. നല്ല കനൽ വന്നിട്ടുണ്ട്. നമ്മൾ തീ ആദ്യം കത്തിച്ചിട്ട് കാരണം നല്ല കനലായി. ഇപ്പം നമുക്ക് മുട്ട ബാർബിക്യൂവിന് വേണ്ടിയിട്ട് റെഡിയാക്കിയ ഇത് നമുക്ക് ഇതിൻ്റെ അടുപ്പത്തേക്ക് വയ്ക്കാം. അപ്പോൾ ഇവനെ നമുക്ക് ഇനി തിരിച്ചു വെച്ച് കൊടുക്കാം. നമ്മുടെ മണ്ണൊക്കെ വിണ്ട് കീറിയിരിക്കുന്നുണ്ട് ഉണങ്ങിയിട്ട്. നമുക്ക് ഒന്നും കൂടി മറിച്ച് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ മണ്ണൊക്കെ നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഈ സൈഡ് ഒരു കുറച്ച് ഉണങ്ങാനുണ്ട്. അപ്പോൾ അവിടെയും കൂടെ റെഡി ആയി കഴിയുമ്പോൾ നമുക്ക് ഇവനെ അഴിച്ചെടുക്കാം. ഇത് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനെ എടുത്ത് അഴിച്ചു നോക്കാം ഇനി. അപ്പോൾ നമുക്കിനി ഇത് അഴിച്ചു നോക്കാം. നല്ല ചൂടാണ്, കൈ തൊടാൻ പാടില്ല. പയ്യെ അഴിച്ച് നമുക്ക് എടുക്കാം. ആവി വറക്കണം. പഴുത്തിരിക്കുക. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് ഊരി എടുത്ത് മാറ്റി വയ്ക്കാം. അതിന് ഇത് കണ്ടോ. അപ്പോൾ ഇത് നമുക്ക് പയ്യെ കിള്ളി പൊളിച്ച് ഇതിൽ പറ്റി പിടിച്ച മണ്ണെല്ലാം ആദ്യം കളയണം. മണ്ണ് കളഞ്ഞിട്ട് നമ്മൾ അതിനെ എടുത്ത് മാറ്റി വയ്ക്കുക. ഇത് കണ്ടോ, മുട്ട നന്നായിട്ട് മുട്ടയിൽ പറ്റിച്ച ചെളിയെല്ലാം ഉണങ്ങി നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമ്മളിനി കഴുകി വൃത്തിയാക്കി എടുക്കണം, ഈ മണ്ണ് കളയാൻ വേണ്ടിയിട്ട്. എന്നിട്ടാണ് അതിൻ്റെ തൊണ്ട് പൊളിച്ചെടുക്കേണ്ടത്. എടുത്തു കഴിഞ്ഞപ്പോൾ ഓരെണ്ണം പൊട്ടിപ്പോയി. ഇതുണ്ടോ, ഉള്ളിൽ വെന്തിട്ടുണ്ട്, നല്ല രീതിയിൽ നമ്മൾ മുട്ട വെന്തിട്ടുണ്ട്. പക്ഷെ പൊട്ടിപ്പോയി. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തെല്ലാം മണ്ണ് പറ്റി. ഇപ്പോൾ ഇനി നമുക്കത് കഴിക്കാൻ പറ്റില്ല. മുട്ട ബാർബിക്യൂവിനുള്ള മസാല നമുക്ക് ആദ്യം ഉണ്ടാക്കാം. ആദ്യമായിട്ട് മുളക് പൊടി ഇടാം, ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ മുട്ട ഏകദേശം ചൂടാറിയിട്ടുണ്ട്. നമുക്കതൊന്ന് പൊളിച്ചു നോക്കാം. പറഞ്ഞു. അപ്പോൾ ഇത് പൊളിഞ്ഞു പോരുന്നുണ്ട്. പ്രശ്നങ്ങളൊന്നുമില്ല, കൃത്യമായിട്ടത് വെന്തു. സൈഡ് ഒരു മിനിറ്റ്. അപ്പം നമ്മുടെ മുട്ട ബാർബിക്യൂ റെഡി ആയിട്ടുണ്ട്. നമ്മളത് അടിപൊളിയായിട്ട് തൊണ്ട് പൊളിച്ച് ഇവിടെ വെച്ചേക്കുവാണ്. ഇത്രയൊന്നും വേഗമൊന്നും നമ്മൾ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ പൊന്നൂസ് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അടിപൊളിയാണെന്ന് നോക്കാം. എന്നാൽ നമുക്ക് തുടങ്ങാം. എന്നാൽ എടുത്തോ. നമ്മുടെ മസാലയിൽ ഇങ്ങനെ മുക്കി നമ്മൾ നേരെ ഇങ്ങനെ കൊണ്ടുപോയി എങ്ങനെയുണ്ട് പൊന്നൂസേ, നല്ലതാണോ? അടിപൊളി. നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് വരില്ല, കഴിച്ചോ. സൂപ്പർ. ആയി പൊന്നൂസേ, ചേസ്. ഇങ്ങനെ മുട്ടിക്ക്. ആട്ട് വരി കഴിയുമ്പോ